ഹായ് ഫ്രണ്ട്സ്, നമ്മൾക്ക് ചിക്കൻ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അത് ഞാൻ ഈ ചെറിയ ടൈപ്പിലുള്ള ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ഈ സ്പ്രിംഗ് ചിക്കൻ എന്നൊക്കെ പറയൂലേ, അതോടെ ഞാൻ 5 എണ്ണമാണ് എടുത്തിട്ടുള്ളത്. ഇത് ഞാൻ നന്നായിട്ട് തന്നെ കഴുകി വെള്ളം വാർത്തി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അതിന് ഞാനിവിടെ 1.5 ബോൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, ഒരു കഷ്ണം ഇഞ്ചി, ഒരു 10 അല്ലി ചെറിയ ഉള്ളി, 3 പച്ചമുളക്, കുറച്ച് മല്ലിയില, കുറച്ച് പുതിനയില. ഇത് നമ്മൾക്ക് 1 ടേബിൾ സ്പൂൺ വലിയ ജീരകവും കൂട്ടി ഒന്ന് അരച്ചെടുക്കണം. ഈ അരച്ച കൂട്ട് നമ്മൾക്കൊരു പാത്രത്തിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾക്ക് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ഇട്ടുകൊടുക്കാം. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് ഒരു 3.5 ടേബിൾ സ്പൂൺ കോൺഫ്ലവറും കൂടെ ഇട്ടുകൊടുക്കാം. ഇനി നമ്മൾക്കിതിലേക്ക് 2 ടേബിൾ സ്പൂൺ വിനാഗിരിയും 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചെടുക്കാം. ഇത് ഞാൻ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്, അതുകൊണ്ടാണ് ഇതിന് വെളിച്ചെണ്ണ ഞാൻ ഇപ്പോൾ ഒഴിച്ചെടുക്കുന്നത്. ഇനി നമ്മൾക്കൊരു ചെറുനാരങ്ങൻ്റെ നീര് കുരു കൂടാതെ പിഴിഞ്ഞ് ഒഴിച്ചെടുക്കാം. നമ്മൾക്കിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾക്ക് ഈ ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിച്ചെടുക്കാം. മൂടി വെക്കാനുള്ള സൗകര്യത്തിന് ഞാൻ ഈ കുഴിയുള്ള ഈ പാത്രത്തിലേക്ക് തന്നെ മാറ്റിയാണ്. ഇനി നമ്മൾക്കിതിങ്ങനെ പ്ലാസ്റ്റിക് റാപ്പ് കൊണ്ട് റാപ്പ് ചെയ്തതിന് ശേഷം ഫ്രിഡ്ജിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് ഓവർനൈറ്റ് വെക്കാൻ സമയമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ വെക്കുകയാണ് ഏറ്റവും നല്ലത്. ഞാനിതിവിടെ ഫ്രിഡ്ജിൽ 4 മണിക്കൂറാണ് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത്. ഇത് ഫ്രീസറിൽ വെക്കരുത് കേട്ടോ, താഴത്തെ കള്ളിയിൽ വെച്ചാൽ മതി. ഇപ്പോൾ നമ്മൾ നേരത്തെ റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുള്ള ചിക്കന് 4 മണിക്കൂറായിട്ടുണ്ട്. നമ്മൾക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനൊരു ചൂടായ ചട്ടിയിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായതിനു ശേഷം നമ്മൾക്ക് ഓരോ പീസും ഇതിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പം ഇതിൻ്റെ ഒരു വശമായിട്ടുണ്ട്. ഇനി നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം. 2 വശമായി കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ടെടുക്കാം. പിന്നെ പച്ചമുളക് നടുക കീറിയിട്ട് ഇട്ടുകൊടുക്കാം. പിന്നെ ഒരു ചെറിയ സവോളയുടെ കഷ്ണം ഇട്ടുകൊടുക്കാം. കുറച്ച് മല്ലിയിലും കൂടെ ഇട്ടുകൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ചട്ടിയിൽ നിന്നും കോരിയെടുക്കാം. ഇപ്പം നല്ല അടിപൊളി ടേസ്റ്റോട് കൂടിയിട്ടുള്ള ചിക്കൻ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലാസ്റ്റായിട്ട് നമ്മൾക്കിതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയിൽ അരിഞ്ഞതും ഒരു പച്ചമുളകിൻ്റെ കഷ്ണവും പിന്നെ സവോളയും കൂടെ വെച്ചെടുക്കാം. അപ്പോൾ കാണാൻ നല്ല ഭംഗിയും കഴിക്കാൻ നല്ല ടേസ്റ്റുമായിട്ടുള്ള ഈ ചിക്കൻ ഫ്രൈ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.